ഹലോ ഹായ് നമസ്കാരം. ഇന്ന് എൻ്റെ കുക്കിംഗ് പോട്ട് വന്നിരിക്കുന്നത് പൊട്ടേറ്റോ റിങ്സ് ആയിട്ടാണ്. ആ ഈ പൊട്ടേറ്റോ റിങ്സ് തന്നെ കാണാനും നല്ല രസമാണ്, ടേസ്റ്റും നല്ല രസമാണ്. വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. ചതച്ച മുളക് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ കോൺഫ്ലവർ 2 ടേബിൾ സ്പൂണ്. അതുപോലെ വെളുത്തുള്ളി 3 അല്ലി എടുത്തിട്ടുണ്ട്. അത് വളരെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ റവ, അത് ഞാനൊരു 1/2 കപ്പ് നമ്മുടെ ഗ്രൈൻഡറിലിട്ട് നന്നായിട്ട് പൊടിച്ച് എടുക്കാം. അടുത്തത് നമ്മുടെ താരം, 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചത്, അതിൻ്റെ തൊലി കളഞ്ഞ് നല്ല ക്ലീനാക്കി വയ്ക്കുക. അത് നമ്മൾ ഒരു ഫോർക്ക് കൊണ്ടോ സ്പൂണോ കൊണ്ട് നല്ലോണം സ്മാഷ് ചെയ്ത് കട്ടകളൊന്നും ഇല്ലാണ്ട് കിട്ടണം. ഇനിയൊരു പാൻ എടുക്കുക, അതിലേക്ക് 2 ടേബിൾ സ്പൂണ് ബട്ടറ്, ഇല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയായാലും സൺഫ്ലവർ ഓയിലായാലും ഓക്കെയാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും അതുപോലെ ചതച്ച മുളകും ആവശ്യത്തിനും ഉപ്പും അതുപോലെ മല്ലിയിലയും നമുക്ക് ചേർത്തിട്ട് നന്നായി ഇളക്കുക. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച റവയില്ലേ, അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് സോട്ട് ചെയ്യുക, ഒരു 2 മിനിറ്റ്സ്. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ കോൺഫ്ലവറില്ലേ, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അതിലേക്ക് ആഡ് ചെയ്ത് എല്ലാതും കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം അതിലേക്ക് ആഡ് ചെയ്യണം. തിളപ്പിച്ച വെള്ളം 1/2 കപ്പ് അതിലേക്ക് ആഡ് ചെയ്തിട്ട് 1/2 റവ നമുക്ക് കുക്ക് ചെയ്ത് എടുക്കണം. ഒരു 2 മിനിറ്റ് മതി. അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങില്ലേ സ്മാഷ് ചെയ്ത് വെച്ച, അതിലേക്ക് ആഡ് ചെയ്തിട്ട് യോജിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടൊന്ന് ആറുമ്പോഴേക്കും നമുക്ക് ഫോർക്ക് കൊണ്ടോ എല്ലാതും കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ചൂട് നമുക്ക് കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന രീതിയിലാവുമ്പോൾ നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്ത് വയ്ക്കുക. ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഉരുട്ടി ഇങ്ങനെ നീളത്തിലായിട്ട് പരത്തി എടുക്കുക. ദേ ഇതുപോലെ തിന്നായിട്ട് വളച്ചെടുത്ത് എന്നിട്ട് നമ്മൾ ആ 2 അറ്റവും കൂടി കൂട്ടി യോജിച്ച് വയ്ക്കുക. അതുപോലെ ഓരോന്നായിട്ട് ചെയ്യുക. എളുപ്പമാണ്, പെട്ടെന്ന് ചെയ്ത് തീർക്കാനും പറ്റും. നല്ല ഭംഗിയാണ്, നമുക്ക് റിങ്സ് ആണല്ലോ കിട്ടേണ്ടത്, പൊട്ടേറ്റോ റിങ്സ്. അപ്പോൾ അത് ഇതുപോലെ എടുക്കാം. എല്ലാതും പരത്തിയെടുത്ത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഒരുമാതിരി. ഇനി നമുക്ക് ഓയിലിൽ നമുക്ക് വറുത്തെടുക്കാം. ഒരുമാതിരി കുക്കായ സംഭവമായതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴേക്കും ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആദ്യം നല്ല ചൂട് ഉള്ള എണ്ണയിൽ വേണം നമുക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കേട്ടോ, പെട്ടെന്നായിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പൊട്ടാറ്റോ റിങ്സ് റെഡിയായി. നല്ല ഭംഗിയുണ്ട്, അതുപോലെ നല്ല ടേസ്റ്റും ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടും. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, മനോഹരമായ പൊട്ടാറ്റോ റിങ്സ് റെഡിയായി. വേഗം നമുക്ക് കിച്ചണിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു സ്നാക്കാണ്. എന്നും പറയണ പോലെ ഈ ലിമിസ് കുക്കിംഗ് പോട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കണ്ട, നോട്ടിഫിക്കേഷൻ കിട്ടാൻ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വേഗം വരുന്നതായിരിക്കും. അപ്പോൾ ടേക്ക് കെയർ, ബൈ.